പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പറയുന്നത് പുല വാലായ്മയെക്കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ പുല വാലായ്മയെ സംബന്ധിച്ച് മൂന്ന് സംശയങ്ങൾ ഒരു സുഹൃത്ത് വീഡിയോയായി ചെയ്യാൻ അതിൻ്റെ മറുപടി വീഡിയോയായി ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു സംശയം, ഒരാൾ മരിച്ചാൽ ആ വ്യക്തിയുടെ ബന്ധുക്കൾക്ക് എത്ര ദിവസം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്താം എന്നാണ്. പിന്നെ ഒരു സംശയം, വിളക്ക് വയ്ക്കാമോ, അതുപോലെ മറ്റൊരു സംശയം, കുറി തൊടാമോ എന്നാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താണ് പുല എന്ന് നോക്കാം. പുനർലയിപ്പിക്കുന്നത് ആണ് പുല. അതായത് മരണസമയത്ത് മരിച്ചയാളുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന 10 ആത്മാക്കളിൽ 9 പ്രാണനും പുറത്തു പോകുമ്പോഴും ഒരു 10-ാമത്തെ പ്രാണൻ ശരീരത്തിൽ നിന്ന് പിന്നീടാണ് പോകുന്നത്. ആ പ്രാണൻ്റെ പേര് ധനഞ്ജയൻ എന്നാണ്. ഇത് രക്തബന്ധമുള്ള ആളുകളെ സ്വാധീനിക്കുന്നു. അല്ലെങ്കിൽ ആ ശരീരത്ത് ഈ വ്യക്തിയുടെ ശരീരം നശിക്കുന്നതിനോടൊപ്പം പുറത്ത് മാത്രം വരുന്ന ഈ പ്രാണൻ രക്തബന്ധമുള്ള ആളുകളിൽ ബന്ധപ്പെടുന്നു. അതുകൊണ്ട് മറ്റുള്ളവർക്ക് പുല ഉണ്ട് എന്ന് പറയുവാനുള്ള കാരണം. അതുകൊണ്ട് ആ രക്തബന്ധമുള്ള വ്യക്തികൾ പുല ആചരിക്കേണ്ടതാണ്. മരണശേഷം വിട്ടുപോകുന്ന ദശപ്രാണനെയും കർമ്മങ്ങളിലൂടെ ഒന്നിപ്പിക്കുന്നു, പുനർലയിപ്പിക്കുന്നു. മരണം ഉണ്ടായതിനു ശേഷം അന്തരീക്ഷം, ഭൂമി എന്നിവ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ഹോമങ്ങളും മറ്റും നടത്തുന്നത്. ഈ ഹോമങ്ങളിലും കർമ്മങ്ങളിലും പങ്കെടുക്കുവാനാണ് ശുദ്ധീകരിക്കാൻ പുല ആചരിക്കണമെന്ന് പറയുന്നത്. അതുപോലെ വിളക്ക് വയ്ക്കാവോ എന്ന്, അപ്പോൾ തീർച്ചയായിട്ടും വീടുകളിൽ വിളക്ക് വയ്ക്കാവുന്നതാണ്. അത് മരിച്ച് കിടക്കുന്ന സമയത്ത് പോലും നമ്മൾ വിളക്ക് വയ്ക്കാറുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും വിളക്ക് വയ്ക്കാതിരിക്കരുത്, വീടുകളിൽ വിളക്ക് വയ്ക്കുക. പൂജാമുറിയിൽ മാത്രം, പൂജാമുറിയുടെ അകത്ത് ആ സമയങ്ങളിൽ വിളക്ക് വയ്ക്കാതെ പുറത്ത് വിളക്ക് വയ്ക്കുന്നതായിരിക്കും ഉചിതം. അതുപോലെ കുറി തൊടാം, കുഴപ്പമില്ല. പിന്നെ 16 ദിവസം കഴിഞ്ഞ് മാത്രമേ ക്ഷേത്ര ദർശനം നടത്താവൂ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.